മൈക്രോ പ്ലാസ്റ്റിക്കിനെതിരെ നൂതന സംയുക്തം വികസിപ്പിച്ച അടിമാലി സ്വദേശിനിക്ക് പേറ്റന്റ്. ഡൽഹി സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ എൽസി സേവ്യറാണ് പ്ലാസ്റ്റിക് വിഘടനവുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായ ഗവേഷണത്തിന് ഇന്ത്യൻ പേറ്റന്റ് നേടിയത്. സസ്തനികളുടെ രക്തത്തിലും വിവിധ അവയവങ്ങളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക്കുകളെ നശിപ്പിക്കുവാൻ ശേഷിയുള്ള നൂതന സംയുക്തം വികസിപ്പിച്ചെടുത്തതിനാണ് അംഗീകാരം ലഭിച്ചത്. മൈക്രോ പ്ലാസ്റ്റിക്കിനെതിരെ നൂതന സംയുക്തം വികസിപ്പിച്ച അടിമാലി സ്വദേശിനിക്ക് പേറ്റന്റ്. ഡൽഹി സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ എൽസി സേവ്യറാണ് പ്ലാസ്റ്റിക് വിഘടനവുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായ ഗവേഷണത്തിന് ഇന്ത്യൻ പേറ്റന്റ് നേടിയത്. സസ്തനികളുടെ രക്തത്തിലും വിവിധ അവയവങ്ങളിലും അടിഞ്ഞുകൂടിക്കിടക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക്കുകളെ നശിപ്പിക്കുവാൻ ശേഷിയുള്ള നൂതന സംയുക്തം വികസിപ്പിച്ചെടുത്തതിനാണ് അംഗീകാരം ലഭിച്ചത്. ഈ ഗവേഷണത്തിന് പേറ്റന്റ് കോ ഓപ്പറേഷൻ ട്രീറ്റി പ്രകാരം അന്തർദേശീയ പേറ്റന്റ് സംരക്ഷണം ലഭിച്ചിട്ടുണ്ടെന്ന് എൽസി സേവ്യർ പറഞ്ഞു. മനുഷ്യ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക് അത് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ടുള്ള ഒരു ഫോർമുലേഷൻ, ഒരു കോമ്പോസിഷനാണ് ഞാൻ കണ്ടുപിടിച്ചത്. അതിന് ഇന്ത്യൻ പേറ്റന്റ് എനിക്ക് ഗ്രാൻഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഫോർമുലേഷൻ്റെ ഒരു കുറച്ചുകൂടി ഇഫക്റ്റീവായ ഒരു വേർഷൻ ഞാൻ ഇതിനിടയ്ക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് US ഒരു പേറ്റന്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൊസീജിയർ നടക്കുന്നു. പിന്നെ ഈ പേറ്റന്റിനെ ഈ കോമ്പോസിഷനെ ഇൻ്റർനാഷണലി നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു പേറ്റന്റ് കോപ്പറേഷൻ ട്രീറ്റി വഴി. മൈക്രോ പ്ലാസ്റ്റിക് മലിനീകരണം മനുഷ്യാരോഗ്യത്തിനും പരിസ്ഥിതിക്കും ഉയർത്തുന്ന ഗുരുതരമായ വെല്ലുവിളികൾക്ക് ശാസ്ത്രീയമായ പരിഹാരമെന്ന നിലയിൽ ഈ ഗവേഷണം വിലയിരുത്തപ്പെടുന്നു. ഈ കണ്ടുപിടുത്തത്തിന് ഇന്ത്യൻ പേറ്റന്റ് ലഭിച്ചതിലൂടെ എൽസി സേവ്യറുടെ ഗവേഷണ മികവിനും ശാസ്ത്ര രംഗത്തേക്കുള്ള വിലപ്പെട്ട സംഭാവനയ്ക്കും ദേശീയ തലത്തിൽ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. എൽസി സേവ്യറുടെ ഈ നേട്ടം ശാസ്ത്ര സാങ്കേതിക ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും പ്രചോദനമാകുമെന്നതാണ് പ്രതീക്ഷ. അടിമാലി 200 ഏക്കർ സ്വദേശിനിയാണ് എൽസി. എയർ ഇന്ത്യയിൽ എഞ്ചിനീയറായ മുനിയറ പുതുശ്ശേരി സോയി അഗസ്റ്റിനാണ് ഭർത്താവ്. സിറ്റി വിഷൻ, അടിമാലി.